ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഈസി ഫോർടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ പവർ ബ്രേക്ക് എങ്ങനെ സെറ്റാക്കാമെന്നാണ്. ഇപ്പോൾ നമ്മളൊരു പഴയ സൈക്കിളിൻ്റെ ഒരു പവർ ബ്രേക്ക് എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അയക്കുവാണ്. അതിനെ എല്ലെങ്കിൽ യൂസ് ചെയ്തേക്കുന്ന 5mm എല്ലെങ്കിയാണ് നമ്മളിവിടെ ഉപയോഗിച്ചേക്കുന്നത്. അപ്പം ഇത് അയക്കുന്നുണ്ട്. ഇതിന് നെറ്റ് ആദ്യം ഇതുവരെ അയക്കാത്ത സൈക്കിളിലേക്ക് ആണെങ്കിൽ നെറ്റ് ഭയങ്കര ടൈറ്റ് ആയിരിക്കും. അപ്പോൾ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അയക്കുക. അപ്പോൾ നമ്മളിവിടെ അയച്ചെടുത്തിട്ടുണ്ട് സെറ്റ്. ഈ പവർ ബ്രേക്കിൻ്റെ സെറ്റ് ഇപ്പോൾ ഇവിടെ അയച്ചെടുത്തിട്ടുണ്ട്. നമ്മളിനി അതിൻ്റെ അപ്പുറേ ഉള്ളത് അയക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഈ അപ്പുറേ ഉള്ളത് കഴിഞ്ഞ് വരുന്നുണ്ട്. ആദ്യം കുറച്ച് പാടായിരുന്നു അയക്കാൻ, പിന്നെ നമ്മൾ ലൂസാക്കി അയച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ഈ ഒരു നെറ്റ് അഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെറ്റ് അയച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ 2 സെറ്റും ഇപ്പോൾ അഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ സെറ്റിൻ്റെ കോലം. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ചിലപ്പോൾ ഒരു പിന്ന് അതിന് ചാടിപ്പോരും. അപ്പോൾ അതവിടെ ടൈറ്റായിട്ടിരിക്കും. ആ ഒരു പിന്നും കൂടി എടുക്കാൻ മറക്കരുത്. അത് അതിൻ്റെ കൂടെ വരുന്ന ഒരു പിന്നാണ്. ചിലപ്പോൾ നമ്മൾ ആ ഒരു സെറ്റ് എടുക്കുമ്പോൾ തന്നെ ആ പിന്ന് അതിൻ്റെ കൂടെ വരും. അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് നിന്നാൽ അത് ഊരിയെടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ 2 സെറ്റ് നമ്മളിപ്പോൾ ഒരു കയ്യിലുണ്ട്. ഒരു പെയർ സെറ്റ് ഇപ്പോൾ നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് അയക്കുക. ഇതിൻ്റെ ഉള്ളൊന്ന് തുറക്കുക. ഒന്ന് ജസ്റ്റ് ബാക്കിലേക്ക് വലിച്ചാൽ മതി. അപ്പോൾ തുറന്ന് വരും. അപ്പോൾ അതിൻ്റെ ഉള്ളൊരു സ്പ്രിങ് ഉണ്ട്. അപ്പോൾ ആ ഒരു സ്പ്രിങ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ വേറൊരു വാഷറും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു എല്ലാം കൂടി അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. ആ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വാഷർ ഇട്ടിട്ട് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കുടുങ്ങിയിട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ കുടുങ്ങിയ കാര്യങ്ങളൊക്കെ എടുത്ത് കളയുക. എന്നിട്ട് ആ സ്പ്രിങ് ഒന്ന് ഇടുക. ആ സ്പ്രിങ് കറക്റ്റാക്കി ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ആ മേലെ ഇടുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനമുണ്ട്. ആ സാധനത്തിൽ അവിടെ ഒരു ഓട്ടയുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു ഓട്ടയുണ്ട്. ആ ഒരു ഓട്ടയിൽ ഈ ഒരു സ്പ്രിങ്ങിൻ്റെ ഒരു പൊങ്ങി നിൽക്കുന്ന ആ ഒരു കാല ഓട്ടയിലേക്ക് കയറണം. ആ ഒരു ഓട്ടയിലേക്ക് കറക്റ്റ് ഫിക്സാക്കി കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തള്ളി കൊടുത്താൽ മതി അതിലേക്ക്. അപ്പം സംഭവം സെറ്റാവും. അപ്പോൾ ജസ്റ്റ് ആ ഒരു ഓട്ടയിലേക്ക് തള്ളി കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ പവർ ബ്രേക്ക് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ പവർ ബ്രേക്കും ചെയ്യുക. ഒന്ന് അയച്ചിട്ട് ക്ലീൻ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കരടൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയുക. എന്നിട്ട് അതേപോലെ തന്നെ ഒന്ന് ഇടുക. ഇനിയാണ് മെയിനായിട്ടുള്ളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഈ പവർ ബ്രേക്ക് ഇടുന്നതിൻ്റെ അവിടെ ഒരു പിന്നുണ്ട്. ആ പിന്നിന്ന് ആ ഒരു പവർ ബ്രേക്കിൻ്റെ ആ ഒരു കുറ്റീൻ്റെ അപ്പുറം ഒരു 3 ഓട്ടയുണ്ട്. ആ ഒരു 3 ഓട്ടയിൽ നമുക്ക് ഏതാണോ സ്യൂട്ടായ ഒരു ഓട്ട അതിനകത്ത് കയറ്റിയിട്ട് നോക്കുക. അത് ഓരോരോ ഓട്ടയിൽ കയറ്റുമ്പോൾ ടൈറ്റ് കുറയും കൂടുകയൊക്കെയാണ് ചെയ്യുന്നത് പവർ ബ്രേക്കിൻ്റെ. അപ്പം നമുക്ക് ഏതാണോ സ്യൂട്ടാവുന്നത് അതിനകത്തിട്ട് നോക്കുക. നമ്മുടെ ഡ്രമ്മിൻ്റെ ബേസ് ചെയ്തിരിക്കും അതിൽ സ്യൂട്ടാവുന്നത്. ചിലപ്പം ഈ ഏറ്റവും മേലയിൽ ഇടുമ്പോഴായിരിക്കും ചിലപ്പോൾ പവർ കൂടുതൽ വരുന്നത്. നടുക്കിടുമ്പോൾ മീഡിയം ആയിരിക്കും എപ്പോഴും. പിന്നെ അതിൻ്റെ ഒരു താഴെയുണ്ട് ലോ. അത് നമ്മുടെ ബ്രേക്ക് സ്മൂത്തായിരിക്കും പിടിക്കുമ്പോൾ. പക്ഷേ പവർ കുറവായിരിക്കും. അപ്പം അതനുസരിച്ചിടുക. ആ ഒരു ഓട്ടയിൽ നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക. ആ ഒരു ജസ്റ്റ് ആ ഓട്ടയിലൊന്ന് ഇട്ടിട്ട് ഒന്ന് കൈവച്ച് നോക്കുക അതെങ്ങനെ വർക്കാവുന്നുണ്ടെന്ന്. ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ബ്രേക്ക് കട്ട ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ടൈറ്റായി കൊടുക്കുകയാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട്. നമ്മൾ ബ്രേക്ക് കട്ട നമ്മളൊന്ന് ജസ്റ്റ് ടൈറ്റായി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഡ്രമ്മിൽ കറക്റ്റ് സ്യൂട്ടാകുന്ന പാകത്തിനാണ് ആ ബ്രേക്ക് കട്ട വെക്കേണ്ടത്. ടയറിലേക്ക് കയറി പിടിച്ചാൽ നമ്മുടെ ടയർ പെട്ടെന്ന് തേങ്ങി തീരും. അതുകൊണ്ട് ആ ഒരു ഡ്രമ്മിൽ മാത്രം ബ്രേക്ക് കട്ട പിടിക്കാൻ ശ്രദ്ധിക്കുക. ടയറിൽ കയറി പിടിക്കാണ്ടിരിക്കാൻ നോക്കുക. പിന്നെ ബ്രേക്ക് കട്ട നല്ലപോലെ ടൈറ്റായി കൊടുക്കണം. ഇല്ലെങ്കിൽ ബ്രേക്ക് കട്ട ലൂസായിക്കൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക്. ഇതിപ്പോൾ നമ്മൾ ബ്രേക്ക് കട്ട ഇവിടെ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു നെറ്റ് എടുത്തിട്ട് കൊടുക്കുക. ആ ഒരു പവർ നെറ്റിൻ്റെ ആ നെറ്റ്
എടുത്തിടുക. 2 നെട്ടും നമ്മൾ നല്ലപോലെ ടൈറ്റ് ആക്കുക. ഈ ഒരു നെറ്റ് നല്ലപോലെ ടൈറ്റ് ആക്കിയില്ലെങ്കിൽ പിടിക്കുമ്പം സ്പ്രിങ് ഊരിപ്പോരും. അപ്പോൾ ഈ ഒരു നെറ്റ് നല്ലപോലെ ടൈറ്റാക്കി കൊടുക്കുക. അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്, ഈ നെറ്റ് ടൈറ്റ് ആക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു നെറ്റ് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. അതായത് അല്ലെങ്കിൽ 5mm അല്ലെങ്കിൽ വെച്ചിട്ട് നെറ്റ് നല്ലപോലെ ടൈറ്റ് ആക്കുന്നുണ്ട്. രണ്ട് നെട്ടും നല്ലപോലെ ടൈറ്റ് ആക്കുക. നമ്മൾ ഒരു നെട്ട് ഇപ്പോൾ ടൈറ്റ് ആക്കി, ഇനി അടുത്ത നെട്ട് നല്ലപോലെ ടൈറ്റ് ആക്കുവാണ്. ഇപ്പോൾ നമ്മുടെ ബ്രേക്ക് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.